യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിന്റെയും സ്വത്ത് വിവരങ്ങൾ പുറത്ത്. 39 ലക്ഷം രൂപയാണ് രാഹുലിന്റെ സ്വത്ത്. ഇതുകൂടാതെ 24 ലക്ഷം വില മതിക്കുന്ന ഭൂമിയും രാഹുലിന്റെ പേരിലുണ്ട്. സരിന് 20 ലക്ഷം രൂപയാണ് ആകെ സ്വത്ത്. ഇരുവരും സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിലാണ് സ്വത്ത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൈവശം 25,000 രൂപയാണ് പണമായുള്ളത്. 55,000 രൂപ മൂല്യമുള്ള 1 പവൻ സ്വർണവും രാഹുലിനുണ്ട്. അമ്മയുടെ കയ്യിൽ 20 പവന്റെ സ്വർണമുണ്ട്, 10,000 രൂപയും. ആകെ സ്വത്ത് 39,36,454 രൂപയാണ്. അടൂരിലാണ് രാഹുലിന്റെ പേരിലുള്ള ഭൂമിയുള്ളത്. രാഹുലിന്റെ അമ്മയുടെ ആകെ സ്വത്ത് 43,98,736 രൂപയാണ്. ചെറുകിട ബിസിനസ് ആണ് രാഹുലിന്റെ വരുമാന സ്രോതസ്. കുട്ടികളുടെ വസ്ത്രക്കട, മെഡിക്കൽ ഷോപ്പ് എന്നിവയുമുണ്ട്. ഇവ പങ്കാളിത്തത്തോടെയാണ് നടത്തുന്നത്. ഇതുകൂടാതെ സ്വന്തമായി ജെൻസ് ബ്യൂട്ടി പാർലർ, നിർമ്മയുടെ ഏജൻസി എന്നിവയും രാഹുലിന്റെ പേരിലുണ്ട്. 24,21,226 രൂപയാണ് രാഹുലിന് ബാധ്യതയുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിന്റെ കയ്യിലുള്ളത് 5,000 രൂപയാണ്. എച്ച് ഡി എഫ് സി ബാങ്ക് തിരുവല്ലാമല ബ്രാഞ്ചിൽ 17,124 രൂപയുമുണ്ട്. പങ്കാളിയുടെ കൈവശം 10,000 രൂപയാണ് ഉള്ളത്. ഇതുകൂടാതെ വിവിധ ബാങ്കുകളിലായി നിക്ഷേപവുമുണ്ട്. സരിന് 10 ലക്ഷത്തിന്റെ 2 LIC പോളിസികളുണ്ട്. ഭാര്യയ്ക്ക് 5 ലക്ഷത്തിന്റെയും. സരിന്റെ പേരിൽ സ്വർണമില്ല. ഭാര്യയുടെ പേരിൽ 50 പവൻ സ്വർണമുണ്ട്. അതേസമയം പ്രധാന സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിച്ചു കഴിഞ്ഞു. മണ്ഡലത്തിൽ രാഹുലിന്റെ വിജയം ഉറപ്പാണെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കുകൾ കോൺഗ്രസിന് ആവേശം തീർക്കുന്നുണ്ട്. BJPയിലെ തർക്കങ്ങളും തങ്ങൾക്ക് ഗുണമാകുമെന്ന് പാർട്ടി കരുതുന്നു. അതേസമയം ഇത്തവണ അട്ടിമറി ഉണ്ടാകുമെന്നും സരിനിലൂടെ പാലക്കാട് പിടിക്കുമെന്നുമാണ് LDFന്റെ വാദം. കഴിഞ്ഞ തവണ കോൺഗ്രസിലേക്ക് ഒഴുകിയ വോട്ടുകളടക്കം ഇത്തവണ സരിന് ലഭിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം പാലക്കാട് കോൺഗ്രസിന് തിരിച്ചടിയായി മറ്റൊരു മുതിർന്ന നേതാവ് കൂടി പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത് ചർച്ചയായി കഴിഞ്ഞു. VR മോഹൻദാസ് ആണ് BJPയിൽ ചേർന്നത്. കോൺഗ്രസ് വിചാർ വിഭാഗത്തിന്റെ ചെയർമാനായിരുന്നു മോഹൻദാസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ആകൃഷ്ടനായാണ് BJPയിൽ ചേർന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. മോദിയെ കുറ്റം പറയുക മാത്രമാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് മോഹൻദാസ് വിമർശിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. എന്ത് സംഭവിച്ചാലും BJP പാലക്കാട് വിജയിക്കുമെന്നും അതിന്റെ സൂചനയാണ് മോഹൻദാസിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ BJPയിലേക്കുള്ള കടന്നുവരവെന്നും സുരേന്ദ്രൻ പറയുന്നുണ്ട്. ആരെയൊക്കെ പിന്തുണച്ചാലും BJP വിജയത്തെ തടുക്കാൻ സാധിക്കില്ല. ഷാഫി പറമ്പിലും AK ബാലനും ചെയ്യുന്നതും പറയുന്നതും പോലെയുള്ള പിൻവാതിൽ ഇടപാടുകൾ BJPക്കില്ല. UDF LDF ഒത്തുതീർപ്പ് മുൻകൂട്ടി കണ്ടാണ് BJP മണ്ഡലത്തിൽ തന്ത്രങ്ങൾ മെനയുന്നത്. ഉപതിരഞ്ഞെടുപ്പുകൾ എത്തിയപ്പോൾ LDFനും UDFനും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. പാലക്കാട് ഇപ്പോൾ ഇന്ത്യാ മുന്നണി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണെന്നും സുരേന്ദ്രൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു.